കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ SFI നടത്തിയ തെരഞ്ഞെടുപ്പ് ആൾമാറാട്ടത്തിൽ പ്രിൻസിപ്പലിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കും. യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പോലും ചെയ്യാത്ത SFI സംഘടനാ നേതാവിന്റെ പേര് കൌൺസിലർ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്തത് പ്രിൻസിപ്പൽ ഡോക്ടർ വി ജെ ഷൈജുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയായിട്ടാണ് സർവകലാശാല വിലയിരുത്തുന്നത്. ജി ജെ ഷൈജുവിനെ കോൺഗ്രസ് അനുകൂല സംഘടനയായ KPCTAയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കി. വിശദാംശങ്ങൾ സനകൻ വേണുഗോപാൽ നൽകും. സനകൻ, ഏത് സാഹചര്യത്തിലാണ് പ്രിൻസിപ്പൽ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത് എന്നുള്ള കാര്യം വ്യക്തമായോ? ഒപ്പം സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിനെതിരെ ഉടനടി ഒരു നടപടി ഉണ്ടാകുമോ? മിട്ടു, ഉത്തരം ലഭിക്കേണ്ട ചോദ്യം അത് തന്നെയാണ്. അതായത്, ഇന്നലെ മുതൽ ഈ വിവാദം കത്തിനിൽക്കുന്ന സമയം മുതൽ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതും ആ ഉത്തരത്തിന് വേണ്ടിയാണ്. ആരാണ് ഇതിൽ സമ്മർദ്ദം ചെലുത്തിയത്? എന്തിനാണ് കോൺഗ്രസ് അനുകൂല സംഘടനയിൽപ്പെട്ട, പ്രത്യേകിച്ച് ഒരുപക്ഷെ ഒരു പ്രിൻസിപ്പൾ എന്ന നിലയിൽ എടുത്താലും അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാലും അദ്ദേഹം ഒരു കോൺഗ്രസ് അനുകൂല സംഘടനയിൽ അംഗമായിട്ടുള്ള, നേതാവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഇടതുപക്ഷ അനുകൂല വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവിന് വേണ്ടി ഇങ്ങനെ ഒരു വഴിവിട്ട നീക്കം, പ്രത്യേകിച്ച് ചട്ടവിരുദ്ധമായി, നിയമവിരുദ്ധമായി, അതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന തരത്തിൽ ഒരു തീരുമാനം എന്തുകൊണ്ടുണ്ടായി എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. ആ ഉത്തരം ഒരുപക്ഷെ സർവകലാശാല തേടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം അവരുടെ ആംബിറ്റിൽ, സർവകലാശാലയുടെ പരിധിയിൽ വരുന്ന വിഷയങ്ങൾ അത് ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറ്റമറ്റ രീതിയിലല്ല, അല്ലെങ്കിൽ ഈ തീരുമാനം തെറ്റായിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ അവർക്ക് പരിശോധന വിധേയമാകേണ്ടതുണ്ട്. അപ്പോൾ ആ പരിശോധന വിധേയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്നുള്ളത് പ്രാഥമികമായി വിലയിരുത്തിയ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കാൻ സർവകലാശാല തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും മറ്റന്നാൾ അദ്ദേഹത്തോട് നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചീഫ് വൈസ് ചാൻസലർക്ക് മുമ്പാകെയാണ് അദ്ദേഹം ഹാജരാകേണ്ടത്. അന്ന് അദ്ദേഹത്തോട് ഈ തീരുമാനമടക്കം അറിയിക്കാനാണ് സർവകലാശാല ആലോചിക്കുന്നത്. ഒപ്പം ഇപ്പോൾ ഒഴിഞ്ഞു പോയിട്ടുള്ള, അതായത് SFIയുടെ വിജയിച്ച അനഘ എന്ന പെൺകുട്ടി ഒഴിഞ്ഞ സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമോ എന്ന കാര്യത്തിലും, അതുപോലെ തന്നെ ഇപ്പോൾ മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലും എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ മറ്റന്നാൾ ചേരുന്ന സിൻഡിക്കേറ്റ് ആയിരിക്കും തീരുമാനമെടുക്കുക. ഇതിനിടയിലാണ് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ കുഴക്കിയ, ഒരുപക്ഷെ SFIക്ക് വേണ്ടി അനുകൂലമായ ഒരു കോൺഗ്രസ് അധ്യാപക സംഘടനയിൽപ്പെട്ട നേതാവ് പ്രവർത്തിച്ചു എന്നത് വലിയ വാർത്തയായ പശ്ചാത്തലത്തിലാണ് KPCTAയിൽ നിന്നും ഈ ജി ജെ ഷൈജുവിനെ പുറത്താക്കാനും അതുപോലെ തന്നെ സംഘടനാ നടപടി സ്വീകരിക്കാനും അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇപ്പോൾ നീക്കിയിട്ടുള്ളത്. അതേസമയം തന്നെ അടുത്ത മാസം നടക്കുന്ന സെനറ്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെ മത്സരിക്കുമെന്ന നിലപാടിലാണ് ഇപ്പോൾ KPCTA നിൽക്കുന്നത്. കാരണം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട സമയം അവസാനിച്ച പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഇനി പിൻവലിക്കാനാവില്ല എന്നുള്ളതാണ് KPCTAയുടെ നിലപാട്. സനഗണി, സംഭവവുമായി ബന്ധപ്പെട്ട CPM പാർട്ടി കമ്മീഷൻ നടത്തിയ അന്വേഷണം എന്തായി? അനഘയുടെ മൊഴി എടുത്തിരുന്നു. അനഘ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ, വിവരങ്ങളുണ്ടോ? മീട്ടു, അതായത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ, CPM ജില്ലാ കമ്മിറ്റിയിൽ വിഭാഗീയത തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. ആ വിഭാഗീയത അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പക്ഷേ CPMന്റെ നേതൃതലത്തിൽ പോലും മാറ്റം വന്നു. ആനാവൃതാകപ്പൻ സ്ഥാനമൊഴിയുന്നു, അതിനുശേഷം വി ജോയ് ജില്ലാ സെക്രട്ടറിയായി വരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്തൊരു വിഭാഗീയതയുടെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളെ വിലയിരുത്തപ്പെടുന്നത്. കാരണം ഈ സംഭവങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നതും ഒക്കെ തന്നെ CPMന്റെ കേന്ദ്രങ്ങളിൽ നിന്നാണ്. മാത്രമല്ല, ഈ പെൺകുട്ടി CPMനെതിരായിട്ട് തന്നെ, പ്രത്യേകിച്ച് SFIയുടെ പ്രാദേശിക നേതൃത്വത്തിനെതിരായി തന്നെ മൊഴി നൽകിയതായിട്ടാണ്, പാർട്ടി കമ്മീഷന് മുൻപാകെ മൊഴി നൽകിയതായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഔദ്യോഗിക പ്രതികരണത്തിന് ആ പെൺകുട്ടി തയ്യാറല്ല. ഏതായാലും CPM ഇക്കാര്യത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ജയൻ ബാബുവിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പാർട്ടി നിർദ്ദേശപ്രകാരം തന്നെ SFIയുടെ ഫ്രാക്ഷൻ വിളിച്ചുചേർത്ത് കാട്ടാക്കടയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ ഇപ്പോൾ ഏരിയ സെക്രട്ടറിയായി, കോവളം ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഹരികുമാറിന്റെ നേതൃത്വത്തിലും അന്വേഷണം നടക്കുന്നു. നാളെ നിർണായകമായ CPM ജില്ലാ കമ്മിറ്റി ഉണ്ട് എന്നുള്ളതും പ്രസക്തമായ കാര്യമാണ്. അവിടെയും ഈ വിഷയം പരിഗണനയ്ക്ക് വരും.